നമസ്കാരം. കാക്കനാട് 10ാം ക്ലാസ്സുകാരി മൊട്ടുസൂചി വിഴുങ്ങി. വസ്ത്രത്തിൽ കുത്താനായി കടിച്ചുപിടിച്ച മൊട്ടുസൂചി അബദ്ധത്തിൽ വിഴുങ്ങിയ വിദ്യാർത്ഥി അനുഭവിക്കേണ്ടി വന്നത് മണിക്കൂറുകൾ നീണ്ടുനിന്ന കൊടും വേദന. ആമാശയത്തിൽ കുടുങ്ങിയ മൊട്ടുസൂചി 10 മണിക്കൂറുകൾക്ക് ശേഷം ശസ്ത്രക്രിയ കൂടാതെ ഡോക്ടർമാർ പുറത്തെടുത്തു. കാക്കനാട് അത്താണിത്തുരുത്തൽ പറമ്പിൽ വീട്ടിൽ ഡ്രൈവറായ ഷിഹാബിന്റെ മകൾ ഷബ്നയാണ് കടിച്ചുപിടിച്ച സൂചി അബദ്ധത്തിൽ വിഴുങ്ങിയത്. ഷിഹാബും കുടുംബവും ഒരു ജന്മദിനാഘോഷ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു സംഭവം. ഷബ്ന ധരിച്ചിരുന്ന മഫ്ത വീണ്ടും കുത്താൻ ശ്രമിക്കുന്നതിനിടെയായിരുന്നു അബദ്ധത്തിൽ സൂചി വിഴുങ്ങിയത്. ഉടൻ തന്നെ വീട്ടുകാർ കുട്ടിയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചു എക്സ്റേ എടുത്തെങ്കിലും സൂചി ആമാശയത്തിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. തുടർന്ന് സൂചി എടുക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടു. അസഹനീയമായ വേദനയെ തുടർന്ന് കുട്ടിയെ ആസ്റ്റർ മെഡിസിറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീട് 1 മണിക്കൂർ നീണ്ടുനിന്ന എൻഡോസ്കോപ്പി ശസ്ത്രക്രിയയിലൂടെ മൊട്ടുസൂചി പുറത്തെടുത്തു. ആരോഗ്യനില വീണ്ടെടുത്ത കുട്ടി പിന്നീട് ആശുപത്രി വിട്ടു. അലക്ഷ്യമായ ഇതുപോലുള്ള വസ്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ നാം ജാഗ്രത. ന്യൂസ് ഡെസ്ക്, ന്യൂസ് റൗണ്ട്.